ഫ്രണ്ട്സ്, വെൽക്കം ടു ആഗീസ് ടേസ്റ്റ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു 2 ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ അരപ്പെന്ന് പറഞ്ഞാൽ സാധാരണ അരപ്പ് തന്നെയാണ്. ഒരു പൊടി തേങ്ങ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 പച്ചമുളക്, 1/2 ടീസ്പൂൺ ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി, 2-3 അല്ലി ചുവന്നുള്ളി, ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇതാണ് ഇതിൻ്റെ അരപ്പ്. അപ്പോൾ ആദ്യം നമുക്ക് പയറൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ പ്രോട്ടീൻസ് നിറഞ്ഞ, അറിയാമല്ലോ പയർ പ്രോട്ടീനാണ്, ഇത് വൈറ്റമിൻ എ ആണ്, നല്ല ഒരു തോരനാണ്, ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഈ പയർ ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്, ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാം. ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ തോരൻ തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും, 2 ടീസ്പൂൺ. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടില്ല, ഒരു 3 ഉണക്കമുളക് ഇട്ടു. നോക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാഴ്ചപ്പിടിക്കുന്ന അരപ്പിട്ട് ഇത് എണ്ണയിലൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. ഞാൻ പയർ കുറച്ച് ഉപ്പിട്ടാണ് കഴിക്കും. അപ്പം ക്യാരറ്റിന് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ ഉപ്പ് കൂടിപ്പോവും. ഇതിനാവശ്യമുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ട് കൊടുക്കും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. ലാസ്റ്റ് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരും. പെട്ടെന്ന് തയ്യാറാക്കാൻ കേട്ടോ ഇത്. ഇനി നമുക്ക് പയറിട്ട് വരും. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യും. നമുക്കിതിനെ ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റി വരട്ടെ. അത്രേ ഉള്ളൂ. ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ ഈ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള തോരനാണ്. ക്യാരറ്റൊക്കെ ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്ത് നോക്കിയാൽ കുട്ടികൾ കഴിക്കുന്നതായിട്ട് കാണാം കേട്ടോ. പയറൊക്കെ ചേർത്ത്, പയർ ചില കുട്ടികൾക്ക് ഇഷ്ടമല്ല, ക്യാരറ്റ് ചില കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി ചെയ്ത് കൊടുത്തു നോക്കൂ, അവർ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.